channel K1R2. ബിഗിനേഴ്സിന് വേണ്ടിയുള്ള സിമ്പിൾ റുബിക്സ് ക്യൂബ് സോൾവിംഗ് ട്യൂട്ടോറിയലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്റ്റെപ്പ് 5 വരെയാണ് പഠിച്ചത്. ഈ വീഡിയോയിൽ നമ്മൾ സ്റ്റെപ്പ് 6 ആണ് പഠിക്കാൻ പോകുന്നത്. സ്റ്റെപ്പ് 6 ഓറിയന്റേഷൻ ഓഫ് കോർണേഴ്സ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് പഠിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും റിസൾട്ട്, ഒരു ഫുള്ളി സോൾവ് റൂബിക്സ് ക്യൂബ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? ഈ വീഡിയോയിൽ നമ്മൾ സ്റ്റെപ്പ് 6 ഓറിയന്റേഷൻ ഓഫ് കോർണേഴ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. സ്റ്റെപ്പ് 6 ഓറിയന്റേഷൻ ഓഫ് കോർണേഴ്സ് പഠിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും റിസൾട്ട്, ഒരു ഫുള്ളി സോൾവ് റൂബിക്സ് ക്യൂബ്. നമ്മൾ ഓരോ കോർണേഴ്സ് ശരിയാക്കുമ്പോൾ അത് പെയർസ് ആയിട്ടാണ് ശരിയാക്കുന്നത്. ഒരു പെയറിൽ ഒരു കോർണർ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും ഒരു കോർണർ ക്ലോക്ക് വൈസ് ആയിട്ടുമാണ് നമുക്ക് തിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? എപ്പോഴും ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഫസ്റ്റ് കോർണർ വൈറ്റ് ആയിട്ട് എടുക്കാം. അതിൻ്റെ കൂടെ ഇവിടെ പെയർ ചെയ്യാൻ 3 ഓപ്ഷൻസ് ഉണ്ട്. ഈ കോർണർ ആൻഡ് ദിസ് കോർണർ. ഓക്കെ, ഓറിയന്റേഷൻ കറക്റ്റ് ആക്കാനുള്ള ആൽഗരിതം ഞാൻ ഇപ്പോൾ പറയാം. R', D', R', D ഇങ്ങനെ 6 ടൈംസ് ചെയ്യണം. ആൻറ്റി ക്ലോക്ക് വൈസിന് 2 ടൈംസും ക്ലോക്ക് വൈസിന് 4 ടൈംസും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തിരിച്ചു പിടിക്കാം. നമ്മുടെ വൈറ്റ് കോർണർ ക്ലോക്ക് വൈസ് ആണോ ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ചാലാണ് കറക്റ്റ് ആവുന്നത്. എൻ്റെ ക്യൂബിൽ ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ചാലാണ് കറക്റ്റ് ആവുന്നത്. ഓക്കെ, ഇനി ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയതുകൊണ്ട് ക്ലോക്ക് വൈസ് ആയിട്ടുള്ള ഒരു കോർണറിന് ഇതിൽ നിന്ന് നോക്കണം. ഇത് ക്ലോക്ക് വൈസ് തിരിച്ചാൽ കറക്റ്റ് ആവും, ക്ലോക്ക് വൈസ് തിരിച്ചാൽ കറക്റ്റ് ആവില്ല, ക്ലോക്ക് വൈസ് തിരിച്ചാൽ കറക്റ്റ് ആവില്ല. ഇത് ക്ലോക്ക് വൈസ് തിരിച്ചാൽ കറക്റ്റ് ആവും. അതുകൊണ്ട് നമുക്ക് ഇതും പെയർ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് R', D', R', D ചെയ്യാം. 2 ടൈംസ്. ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയതുകൊണ്ട് 2 ടൈംസ് ചെയ്യാം. ഇത് ക്ലോക്ക് വൈസ് ആയതുകൊണ്ട് 4 ടൈംസ്. R', D', R', D, R', D', R', D. ഇനി നമ്മളിപ്പോൾ ചെയ്ത കോർണറിൻ്റെ സ്പോട്ടിലേക്ക് ഇനി നമുക്ക് ചെയ്യാനുള്ള കോർണറിനെ കൊണ്ടുവരാം. 1, 2. ഇനി നമുക്ക് 4 ടൈംസ് ചെയ്യണം. R', D', R', D, R', D', R', D, R', D', R', D, R', D', R', D. കണ്ടോ? കറക്റ്റായി. ഇനി നമുക്ക് ഇത് കറക്റ്റ് ആക്കാം. വൈറ്റ് എവിടെയാണ് ഉള്ളത്? അപ്പോൾ വൈറ്റ് എവിടെയാണ് ആ സ്ഥലം ഇങ്ങോട്ട്, ഈ ഫസ്റ്റ് ലെയർ അങ്ങോട്ട് കൊണ്ടുവരാം. ഈ 3rd ലെയർ അങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, ഇനി നമുക്ക് 3 കോർണേഴ്സ് ഉണ്ട്. 3 കോർണേഴ്സിനെ നമ്മൾ എങ്ങനെ പെയർ ചെയ്യും? നമുക്ക് ഇതിനെ 3ഉം ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് തിരിക്കേണ്ടത്. അതുകൊണ്ട് ഈ കോർണറിനെ 2 ടൈംസ് തിരിക്കണം. ഇനി ഈ കോർണറിനെ 2 ടൈംസ് തിരിക്കണം. അപ്പോൾ ടോട്ടൽ 4 ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ കോർണറിനെ 2 ടൈംസ് തിരിക്കണം. അപ്പോൾ ടോട്ടൽ 6 ആയിരിക്കും. ഇത് കഴിയുമ്പോൾ എല്ലാ കോർണേഴ്സും കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്,
നമ്മൾ ഇത് ചെയ്യുമ്പോൾ, ഈ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യാൻ പോകുന്ന ഓറിയൻറ്റേഷൻ ശരിയാക്കാൻ പോകുന്ന കോർണർ നമ്മളെ ഫേസ് ചെയ്യണം, നമ്മുടെ ടോപ്പ് റൈറ്റിൽ. വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് 2 or 4 ആകുമ്പോഴത്തേക്കും നോക്കിയത് ഫുൾ ഷഫിൾഡ് ആയിരിക്കും. പക്ഷേ 6 times ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും സോൾവ് ആവും. അതുകൊണ്ട് അത് നിങ്ങളെ അതുകൊണ്ട് കൺഫ്യൂസ് ആവല്. നമുക്ക് ചെയ്യാൻ തുടങ്ങാം. R dash D dash R D, R dash D dash R E. ഇനി ഈ കോർണറിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇത് കഴിഞ്ഞിട്ട് R dash D dash R D, R dash D dash R D. ഇനി ഇതിനെ ഇങ്ങോട്ട്, ഈ കോർണറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് R dash D dash R D, R dash D dash R D. ഓക്കെ, ഈ ബ്ലൂവിൻ്റെ പാർട്ട് ഗ്രീനിലാണ്. അതുകൊണ്ട് ഈ ബ്ലൂവിലേക്ക് മാച്ച് ചെയ്ത് വെക്കണം. കൺഗ്രാജുലേഷൻസ്, യു സോൾവ് യുവർ റൂബിക്സ് ക്യൂബ്. അപ്പോൾ നമ്മൾ റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞല്ലോ. സിമ്പിൾ ബിഗിനേഴ്സിന് വേണ്ടിയുള്ള സിമ്പിൾ മെത്തേഡായിരുന്നു നമ്മളിപ്പോൾ പഠിച്ചത്. സ്പീഡ് ക്യൂബിങ്ങിന് വേറെ കുറേ ആൽഗരിതംസ് ഉണ്ട്. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും വീഡിയോസായിട്ട് വരാം. Until next video, bye. Let me just check my speed. 3, 2, 1, go.